أعوذ بالله من الشيطان الرجيم وإذ فرقنا بكم البحر فأنجيناكم وأغرقنا آل فرعون وأنتم تنظرون അൻപതാമത്തെ വചനം. അഞ്ചാമത്തെ ദിവസമാണ് നമ്മൾ ഈ വചനം പാരായണം ചെയ്യുന്നത്. അത്രമേൽ പ്രാധാന്യം അതിനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളൊക്കെ വിശദീകരിച്ചല്ലോ. അപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യം ബോധ്യമായത്, ഈ അൽബഖറയിലെ അൻപതാമത്തെ വചനം യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾക്ക് ഏറെ സമാധാനം നൽകുന്നതും മുസ്ലിങ്ങൾ എങ്ങനെയാണ് പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് എന്ന് അള്ളാഹു നമ്മോട് പറയുന്നതും, എങ്ങനെയാണ് മുസ്ലിങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തുക എന്നത് അള്ളാഹു കാണിച്ചു തരുന്നതുമാണ് ഈ വചനം. വൈദ് ഫറഖ്നാ ബികുമുൽ ബഹ്റ, സമുദ്രത്തെ നിങ്ങൾക്ക് വേണ്ടി നാം പിളർത്തിയ സന്ദർഭവും നിങ്ങൾ ഓർക്കുക. ഫഅൻജൈനാകും, അങ്ങനെ നാം നിങ്ങളെ രക്ഷപ്പെടുത്തി. വഅഗ്റഖ്നാ ആല ഫിർഔൻ, ഫിറൌന്റെ ആളുകളെ നാം മുക്കിക്കൊല്ലുകയും ചെയ്തു. വഅൻതും തൻളുറൂൻ, നിങ്ങൾ നോക്കി നിൽക്കെ. ഇതിലെ അവസാനത്തെ വാക്കാണ് ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത്. വഅൻതും തൻളുറൂൻ, നിങ്ങൾ നോക്കി നിൽക്കെ എന്ന്. നമ്മൾ എത്തി നിൽക്കുന്നത് മൂസ അലൈഹിസ്സലാം കടലിൽ രണ്ടാമത് സാധാരണ ഗതിയിലാകാൻ വേണ്ടി വടി കൊണ്ടടിക്കാൻ ശ്രമിച്ചെങ്കിലും അള്ളാഹു തടഞ്ഞു. ആ കടലിലേക്ക് ഈ ഫറോവയും സംഘവും സ്വാഭാവികമായി ഇറങ്ങി. ഇറങ്ങിയപ്പോൾ സംഭവിച്ചത്, ഈ ബനൂ ഇസ്രായീലിൽ പെട്ട ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതാണ് വഅൻതും തൻളുറൂൻ എന്ന് പറഞ്ഞത്. ആ സംഭവിച്ചതിനെ കുറിച്ച് അള്ളാഹു മനോഹരമായൊരു വാചകം സൂറത്ത് ആറാഫിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ആറാഫിലെ 137-ാമത്തെ വചനത്തിൽ വതമ്മത് കലിമത്തു റബ്ബികൽ ഹുസ്ന എന്നാണ് അതിനെ പറ്റി പറഞ്ഞത്. വതമ്മത് കലിമത്തു റബ്ബികൽ ഹുസ്ന, നിന്റെ റബ്ബിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു വചനം അവിടെ പുലരുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഇവിടെ ഈ സമൂഹത്തെ അള്ളാഹു മുക്കിക്കൊല്ലാനുള്ള മൂന്ന് പ്രധാന കാരണങ്ങൾ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അപ്പോൾ അത്തരത്തിലുള്ള വൈകൃതങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് വന്നാൽ അള്ളാഹു നൽകുന്ന, അള്ളാഹു ഉണ്ടാക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ മോശമായതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അൽ ഹുസ്ന എന്നാ പറഞ്ഞത്, അൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് എന്നാണ്, മോശമായതല്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് അതാണ്. അള്ളാഹുവിന്റെ നിയമങ്ങളെ നാം തെറ്റിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വല്ല പ്രയാസങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നുവെങ്കിൽ അതിന് നമ്മൾ തൽക്കാലം മോശം എന്ന് കരുതണ്ട. അതാണ് ഇവിടെ അള്ളാഹു പരിചയപ്പെടുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത്, എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ അത്തരത്തിലുള്ള നല്ല തീരുമാനങ്ങൾ ഉണ്ടായത്? എന്തുകൊണ്ടാണ് അള്ളാഹു ഇവിടെ അൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ ഒന്ന് ഇവരെ നശിപ്പിച്ചു എന്നതും, രണ്ട് ഇവരെ നശിപ്പിക്കുന്നതിലൂടെ ബനൂ ഇസ്രായേലിനെ രക്ഷിച്ചു എന്നതുമാണ്. എന്തുകൊണ്ടാണ് അത് ഉണ്ടായത്? അത് അള്ളാഹു തആല അവിടെ പറഞ്ഞു, ബിമാ സബറു, അവർക്ക് സബറ് കിട്ടിയത് കൊണ്ടാണ്, അവർ സബറ് കാണിച്ചത് കൊണ്ടാണ്. നമ്മളും കാണിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമുക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും അത് ഭരണകൂടങ്ങളിൽ നിന്ന് വന്നാൽ പോലും നമ്മളാരും സബറ് നഷ്ടപ്പെടുത്തവരാകരുത്. നമുക്ക് നമ്മുടെ ഒരു സംസ്കാരമുണ്ട്, അതിലാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. അത് സബറിന്റെ സംസ്കാരമാണ്. നമുക്ക് പിടിച്ചു നിൽക്കാനാവണം. അള്ളാഹു നമുക്കൊരു തുറവി ഉണ്ടാക്കിത്തരും തീർച്ചയായും എന്ന പ്രതീക്ഷയാണ് സബറിന്റെ അടിസ്ഥാനം. അപ്പൊ അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഫിറാനും അവന്റെ സമൂഹവും പടുത്തുയർത്തിയതൊക്കെ നാം തകർത്ത് കളഞ്ഞു.
നമ്മൾ മനസ്സിലാക്കണം ആ പദങ്ങളൊക്കെ. ധമ്മറ എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ച് തകർത്തു എന്നാ, ഒന്നും ബാക്കിയാകാതെ. എന്തൊക്കെയാണ് ഇവർ പടുത്തുയർത്തിയിരുന്നത്, എന്തൊക്കെ സങ്കല്പങ്ങൾ, എന്തൊക്കെ വിചാരങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കൂ. ഭരണകൂടം അത്ര ശക്തമായാണ് ബനു ഇസ്രായേലിനെതിരെ പ്രവർത്തിച്ചത് നമ്മൾ കണ്ടല്ലോ അല്ലെ. യസൂമൂനക്കും സു അൽ അദാബ് എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞല്ലോ അത്. പക്ഷെ അതൊക്കെ തകർന്നു പോയില്ലേ. അള്ളാഹു പറഞ്ഞ ദമ്മർന നാം തകർത്ത് കളഞ്ഞു. അപ്പൊ അള്ളാഹുവോട് തകർക്ക. നമ്മൾ വിചാരിക്കേണ്ട നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും സിസ്റ്റം ഇവയൊക്കെ തകർക്കാൻ പോകുന്നതാണ് എന്ന്, അങ്ങനെ ആരും വിചാരിക്കേണ്ട. അങ്ങനെയുള്ള നമ്മളിപ്പോ എങ്ങനെ വിചാരിക്കണമെന്ന് വെച്ചാൽ അടുത്ത ഇലക്ഷൻ വരട്ടെ, അടുത്ത ഇലക്ഷൻ വരട്ടെ, അടുത്ത ഇലക്ഷൻ വരട്ടെ എന്നാ. എവിടെ പോയി ഇലക്ഷനൊക്കെ? അമ്മാതിരി പ്രതീക്ഷയായിട്ട് ആരും നിൽക്കണ്ട എന്നർത്ഥം. മനസ്സിലായില്ലേ? എവിടുന്ന് വരണം? അവിടുന്ന് വരണം. അവിടുന്ന് വരണമെങ്കിൽ അവിടെയും നമ്മളുമായുള്ള അള്ളാഹുവിന്റെ അടുത്ത് തീരുമാനം വരണമെങ്കിൽ അവിടെയും നമ്മളുമായുള്ള ബന്ധം ശരിയാകണം. അതാണ് അള്ളാഹു തആല ഇവിടെ പറഞ്ഞത്. ഇനിയോ അവർ കെട്ടി ഉണ്ടാക്കിയതൊക്കെ തകർത്തു കളഞ്ഞു അള്ളാഹു. എന്തൊക്കെയാണ് ഇവർ കെട്ടി ഉണ്ടാക്കിയിരുന്നത് ഒക്കെ അള്ളാഹു തകർത്തു കളഞ്ഞു. ആരായിരുന്നു ഫറോവയെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ? അമ്മാതിരി ഒരു സമൂഹം, ഭരണസമൂഹം, അത്തരത്തിലുള്ള ഒരു ഭരണ ഭീകരത, അത്തരത്തിലുള്ള ഒരു സാമ്രാജ്യത്വം മുമ്പുണ്ടായിട്ടില്ല. അതിനെയാണ് അള്ളാഹു എന്ത് ചെയ്ത് തകർത്തു കളഞ്ഞത്. അതും ഇതിലെ മനോഹരമായ അനുഭവം ഇതാണ്. നോക്കൂ ഈ ആയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, നിങ്ങൾ നോക്കി നിൽക്കെ. എന്തിനാ നോക്കി നിൽക്കെ ചെയ്തത്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യല്ലേ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആയത്തിൽ അള്ളാഹു ആലു ഫിറാവിനെ മുക്കിയ കഥയാണ് പറയുന്നത്. ഫിറാവിനെ മാത്രം മുക്കിയതല്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരിക്കലും ഇതിന് നേതൃത്വം നൽകുന്നവർ മാത്രമല്ല പിന്തുണ നൽകുന്നവരും ആരാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. പിന്തുണ നൽകുന്നവർ. അതുകൊണ്ടാണ് ആലു ഫിറാവിനെ കുറിച്ച് ഇവിടെ പറഞ്ഞത്. ഫിറാവിനെ കുറിച്ച് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടില്ല. ആലു ഫിറാവിനെ കുറിച്ചും പറഞ്ഞ് അവരെ മുക്കി എന്നാ പറഞ്ഞ്, അവരെ മുക്കിക്കൊന്നു എന്നാ പറഞ്ഞ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഇതൊക്കെ വായിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ വേറെ ആരെങ്കിലും കുറിച്ച് ചിന്തിക്കണ്ട കേട്ടോ. നമ്മൾ തന്നെ കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് അത്യാവശ്യത്തിനുണ്ടാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഭരണകൂടം ഇത്തരത്തിലുള്ള ഭീകരന്മാരെ സഹായിക്കുന്നവരും ആരാണ്? ഈ കൂട്ടത്തിൽ പെടും. ഇവർക്ക് പിന്തുണ നൽകുന്നവരും ഈ കൂട്ടത്തിൽ വരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ബനു ഇസ്രായേൽ എന്ന സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി, ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി, ശിക്ഷിക്കാൻ വേണ്ടി, മർദ്ദിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയത് യഥാർത്ഥത്തിൽ ഫിർഔൻ ആ സമൂഹത്തെയായിരുന്നു. അവരതിന് അടിമപ്പെടരുതായിരുന്നു സത്യത്തിൽ. അപ്പൊ അവരതിന് അടിമപ്പെട്ടു എന്നത് ഒരു വലിയ വിഷയമാണ്, നാശത്തിനുള്ള. നമ്മൾ അതിന് പഠിക്കേണ്ട വലിയൊരു പാഠമാണ്. ഒരിക്കലും നമ്മൾ അധർമ്മത്തിന് കൂട്ടു നിൽക്കരുത്. മൗനമായി പോലും കൂട്ടു നിൽക്കരുത്. മൗനമായി പോലും കൂട്ടു നിൽക്കരുത്. നമ്മുടെ ഒരു സംസാരം ധർമ്മത്തിലേക്ക് എത്തുന്ന ഒരു അവസരം ഉണ്ടാക്കുമെങ്കിൽ അവിടെ നമ്മുടെ സംസാരം ഉണ്ടാകണം. അവിടെ നമ്മൾ പറയണം. അധർമ്മത്തിന് ഒരിക്കലും കൂട്ടു നിൽക്കരുത്. അധർമ്മത്തിന് കൂട്ടു നിന്നാൽ ഈ കൂട്ടത്തിൽ പെടും എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ സംഗതി, അത് നമ്മൾ വളരെ പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എന്താന്ന് വെച്ചാൽ ഒരിക്കലും ഈ അധർമ്മത്തിന് കൂട്ടു നിൽക്കുക, തെറ്റുകൾക്ക് കൂട്ടു നിൽക്കുക എന്നത് അദാബ് വരാനുള്ള കാരണമാണ്. നമ്മൾ ചെയ്യണമെന്നില്ല. നമ്മളതിനെ കൂട്ടു നിന്നാൽ തന്നെ എന്ത് ചെയ്യും? അദാബ് വരും, ശിക്ഷ വരും. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ നമ്മൾ ഒരിക്കലും ഈ കൂട്ടത്തിൽ പെടാൻ പാടില്ല. ഇതിനെയൊക്കെ സഹായിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടാൻ പാടില്ല. ഇനി നോക്കൂ, ഇവർ നോക്കി നിൽക്കേ എന്ന് പറഞ്ഞല്ലോ. ഇവർ നോക്കി നിൽക്കുമ്പം എന്താണ് ഇവർ കണ്ട കാഴ്ച? അത് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നുണ്ട്. അവർ കണ്ട കാഴ്ച എന്തായിരുന്നു എന്ന് അത് അല്ലാഹു തആല സൂറത്ത് യൂനുസിലെ 90 മുതൽ 92 വരെയുള്ള രണ്ട് വചനങ്ങൾ ഈ കാഴ്ച അല്ലാഹു ഇങ്ങനെ വിവരിക്കുകയാണ്. വജാവസ്ന ബനി ഇസ്രായീൽ അൽ ബഹർ, ബനു ഇസ്രായീൽ ഈ സമുദ്രം വിട്ടു കടന്നു, അപ്പുറത്തേക്ക് കടന്നു. ഫഅത്ബഅഹും ഫിർഔനു വജുനൂദു, ഇപ്പൊ പിന്നിൽ ആരുണ്ട്? ഫിറോനും അവന്റെ സൈന്യവും ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നിട്ടോ ബഗ്യൻ വഅദ്വൻ, ഭയങ്കര ധിക്കാരത്തോടു കൂടിയാ പിന്നാലെ വരണേ. ഞാൻ കാണിച്ചു തരാന്നുള്ള ഭയങ്കര ബഗിയോട് കൂടിയാ, അക്രമ വാസനയോട് കൂടിയാ ഇപ്പൊ നശിപ്പിക്കും എന്നുള്ള അങ്ങനെ വന്നത്. ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖ്, പക്ഷെ ബനു ഇസ്രായേൽ ഇങ്ങനെ കാണുകയാണ്,
ഇവരിങ്ങനെ കേറി കേറിയപ്പോ സമുദ്രണ്ട് ഒന്നായി, ഇവരതിൽ മുങ്ങിപ്പോയി മുങ്ങിപ്പോയി. ഹത്താ ഇതാ അദ്രക്കഹൽ ഗർഖ്, എന്തായിരിക്കും ആ കാഴ്ച നിങ്ങൾ ആലോചിച്ചു, ആ കാഴ്ചയാണ് ഇവിടുത്തെ വിഷയം. തീർന്നില്ല, മുങ്ങ് മാത്രല്ല, മുങ്ങണ സമയത്തുള്ള ചില രംഗങ്ങൾ അന്ന് പറയുന്നുണ്ട്. കാല ആ സമയത്ത് ഇവൻ പറഞ്ഞു ഫിറവനെ, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ, ബനു ഇസ്രായീൽ വിശ്വസിച്ച ആ ഇലാഹിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, അവനല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. ഓ നോക്കി നിങ്ങൾ എത്ര സെക്കൻഡ് മതി, സെക്കൻഡ് സമയം മതി, തീർന്നില്ല. വഅനമിനൽ മുസ്ലിമീൻ, ഞാനിതാ മുസ്ലിമായിരിക്കുന്നു, സെക്കൻഡ് മതി ഇതിന്. നമ്മൾ വിചാരിക്കുന്ന വലിയ പ്രസംഗവും ഒന്നും വേണ്ട, അതൊന്നും വേണ്ട. എന്താ വെച്ചാൽ ഇത് ഹൃദയത്തിലേക്ക് എത്തിക്കാൻ ഒരു ചെറിയ സമയം. ഇത് ആരാ പറഞ്ഞത്? മുസ്ലിമായി ഞാൻ എന്ന് പറയുന്നത് ഫിറാവൂനാണ്. ആരായിരുന്നു ഇവൻ? നിങ്ങൾ ആലോചിച്ചു, ലോകത്തൊരു വാക്ക് അന റബ്ബുക്കുമുല്ലാല എന്നുള്ള വാക്ക് ഇവനല്ലാതെ ആരും പറഞ്ഞിട്ടില്ല. അന റബ്ബുക്കുമുല്ലാല, ഇവിടെയുള്ള ഒറ്റ രാജാവും ഒറ്റ മനുഷ്യ ദൈവങ്ങളും ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞിട്ടില്ല. മനുഷ്യ ദൈവം എന്നൊക്കെ പറയലുള്ളൂ, ഇത് അന റബ്ബുക്കുമുല്ലാല. അവനാണ് എന്ത് പറഞ്ഞത്? ആ അപ്പൊ അള്ളാഹു തആല മറുപടി പറഞ്ഞു. ഇതൊക്കെ ഇവരിങ്ങനെ കാണുകയാണ്. എന്താ മറുപടി? ഇപ്പോഴാണടോ സമയം കഴിഞ്ഞില്ലേ, ഈ സമയത്താണോ? വഖദ് അസൈത ഖബൽ, ഇതിനു മുമ്പ് നീ നമ്മെ ധിക്കരിക്കുകയാണല്ലോ ചെയ്തത്. വകുന്ത മിനൽ മുഫ്സിദീൻ, നീ വമ്പിച്ച നാശമാണല്ലോ അവിടെ ഉണ്ടാക്കിയിരുന്നത് അല്ലേ, കൊല്ലല്ലായിരുന്നു, ഭയങ്കര കൊലയല്ലായിരുന്നു, ഒരു ദാക്ഷിണ്യവുമില്ലാത്ത കൊല അല്ലേ, സ്വന്തമായ നിയമങ്ങൾ മറ്റുള്ളവരെയൊക്കെ നശിപ്പിക്കുക, ഇതല്ലായിരുന്നോ നീ? ഇപ്പോഴാണോ നിനക്ക് തോന്നിയത്? അപ്പൊ കാര്യമുണ്ടാവോ? ഇല്ല. അവസാന ശ്വാസത്തിലെ മാറ്റം ഉപകാരപ്പെടില്ല, അത് നമ്മളൊക്കെ ചിന്തിക്കണം, എല്ലാവരും ചിന്തിക്കണം. അവസാന ശ്വാസത്തിൽ എല്ലാവരും മാറും, എല്ലാവർക്കും ഒരു ചിന്ത വരും, പുനർചിന്ത വരും, പക്ഷേ ഉപകാരപ്പെടില്ല. അതാണ് ഫിറാവിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത്. നമ്മൾ മാറാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവസാന ശ്വാസത്തിന്റെ മുമ്പ് മാറണം എന്നർത്ഥം. അന്ന് രക്ഷപ്പെടുകയില്ല, ആ സമയത്ത് രക്ഷപ്പെടും. അപ്പൊ എല്ലാവരും മാറും, കാരണം ഈ കാഴ്ച അത്ര ഭീകരമായിരിക്കും, അത്ര ഭീകരമായിരിക്കും. മലക്കുൽ മൗത്ത് അനേകം മലക്കുകളുടെ അകമ്പടിയോടുകൂടി വരുന്ന കാഴ്ച ഭീകരമായിരിക്കും, ഭീകരമായിരിക്കും, ഒരു സംശയ കാര്യത്തിൽ വേണ്ട, ആയിരിക്കും. പക്ഷെ അത് നമുക്ക് എളുപ്പമാകാൻ അതിനാണ് നമ്മൾ ഈ പണി മുഴുവൻ എടുക്കുന്നത്. ആ കാഴ്ച നമുക്ക് മനോഹരമാകണം, ആ ഭീകരത നമുക്ക് മനോഹരമായി അനുഭവപ്പെടണം. ആ ഭീകരത വരുമ്പോ എല്ലാവരും എന്താവും? അനമിനൽ മുസ്ലിമീൻ എന്നൊക്കെ പറഞ്ഞു പോവും, പക്ഷേ രക്ഷപ്പെടൂല. അല്ലാഹു തആല ഇവനോട് പറയുന്ന മറുപടി, ഫല്യൗമനു നജീക ബിബദനിക, അഹോ നിന്നെ അങ്ങനെ നമ്മൾ കൊല്ലാൻ വിടൂല, നിന്നെ അങ്ങനെ നശിക്കാൻ വിടൂല, നിന്റെ ശരീരത്തെ നാം സംരക്ഷിക്കും. ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്ക് ശേഷം വരുന്നവർക്കൊരു അടയാളമാകാൻ. നിങ്ങൾ ആലോചിച്ചു, മമ്മികളില്ലായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞത് മനുഷ്യൻ വിശ്വസിക്കും? ഖുർആൻ പറഞ്ഞതായതുകൊണ്ട് ഇല്ലല്ലോ. ഭയങ്കര അത്ഭുതമല്ലേ? ഈജിപ്തിലെ മ്യൂസിയത്തിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുമ്പം ഈ ഫറോമാരുടെ പേരിങ്ങനെ എഴുതിയിട്ട് മമ്മീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഭയങ്കരമായ സെക്യൂരിറ്റിയോടുകൂടി. ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, ഹൈ സെക്യൂരിറ്റിയാണ്. ഈ ആയത്ത് ഇങ്ങനെ അവിടെ നിന്നപ്പോൾ ആലോചിച്ചു പോയി. എന്താ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു നിലക്കും നശിക്കാൻ ഒരു സാധ്യതയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു മമ്മീസ് ടെക്നോളജി ഈജിപ്തോളജിയുടെ ഭാഗമായി ഈജിപ്ഷ്യൻ സയന്റിസ്റ്റുകൾക്ക് അള്ളാഹു നൽകാണ്, എന്നിട്ട് അത് സംരക്ഷിക്കണേ. അള്ളാഹു സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഏതെങ്കിലും ഒരു പ്രത്യേകമായ കറാമത്തിലൂടെ സംരക്ഷിക്കല്ല ചെയ്തത്, ഭൗതികമായ അതിനു വേണ്ടിയുള്ള ടെക്നോളജി ആ സമൂഹത്തെ പഠിപ്പിച്ചു, എന്നിട്ട് ആ സംരക്ഷിച്ചത്. വലിയ അത്ഭുതമല്ലേ ഇത്? ഭയങ്കര അത്ഭുതമല്ലേ? നിങ്ങൾ ആലോചിച്ചു, ഫല്യൗമനു നജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, എന്നിട്ട് അള്ളാഹു കാരണം പറഞ്ഞു, ഇങ്ങനെയൊക്കെ നിനക്ക് വരാനുള്ള കാരണം. വഇന്ന കസീറൻ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ, മഹാഭൂരിപക്ഷം ആളുകളും നമ്മുടെ ആയത്തുകളെ കുറിച്ച്
അശ്രദ്ധരാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ ഈ ഇവരെ നശിപ്പിക്കാനുള്ള രണ്ടാമത്തെ കാരണം പറഞ്ഞത് എന്താ? ആയത്തുകളെ കുറിച്ച് അശ്രദ്ധരായി എന്നതാണ്. നമ്മളെപ്പോഴും ആയത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞല്ലോ റെഡ് സിഗ്നൽസിനെ കുറിച്ച്, റെഡ് സിഗ്നൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളത് കാണുമ്പോൾ നമ്മുടെ എഞ്ചിൻ തകരാറാകുന്നു എന്ന വിവരം നമ്മൾ അറിയാതെ പോയാൽ അത് പെരും നാശത്തിന് കാരണമാകും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബനു ഇസ്രായേൽ ഫിറഔന്റെ ഈ കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ചു അതെന്തായിരിക്കും? ആ സമയത്ത് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട് ഈ 60,000 ആളുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, ഇതൊക്കെ ഏകദേശ കണക്കാണ്. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്, അങ്ങനെ ഒരു നോട്ടം. എന്താ നോട്ടത്തിന്റെ അർത്ഥം? കണ്ണുകൊണ്ട് കാണുകയാണ്. ഇതുവരെ നമ്മളെ തകർത്തെറിഞ്ഞ, നശിപ്പിച്ച, ഒരുപാട് നമ്മുടെ ജീവനുകളെ അറുത്തെറിഞ്ഞ മനുഷ്യന്മാർ കണ്ണിന്റെ മുമ്പിൽ വെച്ച് മുങ്ങിച്ചാകുന്നത് കാണുമ്പോൾ അവർ പരസ്പരം ഇങ്ങനെ നോക്കിയെന്നാ, ആ നോക്കിയതിൽ എന്താ പറയുക, വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് അള്ളാഹു അവനെ നശിപ്പിച്ചത്. ആരും ബേജാറാകണ്ടെന്നർത്ഥം. ഒരു സമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ അള്ളാഹു അവരെ, അതാണ് ആ നോട്ടത്തിന്റെ അർത്ഥം എന്നാണ്. രണ്ടാമത്തെ അർത്ഥം യഥാർത്ഥത്തിൽ നോക്കൂ, ഏറ്റവും വലിയ ബലാഇൽ നിന്നാണല്ലോ അവരെ അള്ളാഹു രക്ഷിക്കുന്നത് അല്ലേ? അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ആദ്യം തന്നെ, തുടങ്ങുമ്പോൾ തന്നെ. ഏറ്റവും വലിയ ബലാ, എങ്ങനെ രക്ഷപ്പെടും എന്നാലോചിച്ച അവർ നിന്നിരുന്നത്, ആര് വരും ഞങ്ങളെ രക്ഷപ്പെടുത്താൻ? അതുകൊണ്ടാണല്ലോ മൂസ അലൈഹി ഇസ്സലാം ഇവരെ കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്ത് പറഞ്ഞൊരു വാചകം നമ്മൾ മിന്നാന്ന് കേട്ടില്ലേ? മൂസ നബിയോട് പറഞ്ഞു, മൂസ നീ വരുന്നതിന് മുമ്പും നീ വന്ന ശേഷവും ഇവൻ ഞങ്ങളെ പീഡിപ്പിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കും ആ സങ്കടം, ആ വാചകത്തിന്റെ ആ ഒരു പ്രയാസം. അവിടെ യഥാർത്ഥത്തിൽ ഇവിടെ അവർക്ക് വല്ലാത്ത ഒരു സമാധാനമാണ് ലഭിച്ചത്. കാരണം ഇനി ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളെ നശിപ്പിക്കാൻ ഇവനില്ല എന്ന അതിശക്തമായ ഒരു സംഗതി. അതാണ്, അതൊരു വലിയ സംഭവമാണ്. ശത്രുവിലേക്ക് നോക്കാൻ സാധിക്കുക എന്നത്, നശിക്കുമ്പോൾ ശത്രുവിനെ കാണുക എന്നത്, അതും ഒരു സമൂഹത്തെ മുഴുവൻ മുച്ചൂടും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുത്തന്റെ പതനം കാണുക എന്നത് ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ആശ്വാസം കിട്ടും, ഭയങ്കര ആശ്വാസം. കൊണ്ട് ആലോചിച്ചു, നമ്മളെ വല്ലാതെ പേടിപ്പിച്ചിരുന്ന ഒരു ഒരു എന്തെങ്കിലും ഒരു മൂർഖം പാമ്പിട്ട് നിൽക്കുക നമ്മളെ പരിസരത്തോടെ അല്ലെ, അതിന് നമ്മൾ പിടിച്ച് കൊന്നാൻ തേണ്ടക സമാധാനമില്ലേ? അതന്നെ സൂറത്ത് തൗബയിൽ അള്ളാഹു ഈ സമാധാനത്തെ കുറിച്ച് പറയുന്നുണ്ട്. യഷ്ഫി സുദൂറ ഖൗമി മുഅ്മിനീൻ, 14-ാമത്തെ വചനത്തിൽ യഷ്ഫി സുദൂറ ഖൗമി മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ സുദൂറിന് ഹൃദയത്തിന് ഒരു ശിഫ കിട്ടി അല്ലേ? ശിഫ കിട്ടും, കിട്ടും. ആരും ഭയപ്പെടണ്ട, നമ്മളൊക്കെ ഇപ്പൊ പേടിയിലാണ്. എല്ലാരും പേടിക്കണമാതിരി നമ്മളും പേടിക്കണം. നമ്മൾ അഹ്ലുൽ ഖുർആനാണ്. അഹ്ലുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ അഹ്ലുല്ലാഹി വഖാസ്സതു, അള്ളാഹുവിന്റെ പ്രത്യേക വിഭാഗം. നമ്മൾ അങ്ങനെ പേടിച്ചരണ്ട് നിൽക്കേണ്ടവരല്ല, നമ്മൾ അള്ളാഹു സമാധാനിപ്പിക്കും, പക്ഷെ അതിലേക്ക് നമ്മൾ എത്തണം എന്ന് മാത്രം. ഇനി ഒരു കാര്യം ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, മനുഷ്യരെ അള്ളാഹു നമ്മളോട് ഈ സംഭവത്തിലൂടെ പറയുന്നത്, മനുഷ്യരെ നിങ്ങൾ പരാജയപ്പെടുന്നിടത്ത്, നിങ്ങൾ നിരാശരാകുന്നിടത്ത് നിങ്ങൾ അള്ളാഹുവിനെ ഓർത്താൽ അള്ളാഹു നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടും. നിങ്ങൾ മനുഷ്യൻ പരാജയരാകില്ല, മുമ്പിലെന്താ സമുദ്രമാണ്, ബാക്കിലോ ഭീകരമായ സൈന്യമാണ്, പരാജയപ്പെട്ടില്ലേ, പെട്ടു. പക്ഷേ ആ പരാജയപ്പെട്ടപ്പോൾ അവരെന്തല്ല ഓർത്തത്? ഒന്നിനെയുമല്ല, ഓഹ് ഞങ്ങളുടെ നാശം, ഞങ്ങൾ ഇങ്ങനെയായല്ലോ, മൂസന്റെ കൂടെ കൂടിയത് കൊണ്ടല്ലേ, ഇസ്ലാമിൽ വിശ്വസിച്ചത് കൊണ്ടല്ലേ. ഇപ്പൊ ഒക്കെ ചില ആൾക്കാർ അതാ വിചാരിക്കണത്, ഏയ് അതുകൊണ്ടാണ് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയൊക്കെ നടക്കുന്നത്. അങ്ങനെയല്ല നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പൊ ആരിടപെടും? അള്ളാഹു തല ഇടപെടും അല്ലേ? എന്തൊരു സംശയം! ആ ഇടപെട്ടതാണ് അള്ളാഹു ഇവിടെ. ഇത് ഒരു സ്ഥലത്തല്ല, നിങ്ങൾക്കറിയോ അഹ്സാബ് യുദ്ധം എന്ന് പറഞ്ഞൊരു യുദ്ധം ഉണ്ടായിരുന്നു ചരിത്രത്തിൽ, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തും വറപ്പിക്കപ്പെട്ട യുദ്ധമായിരുന്നു. എങ്ങനെ രക്ഷപ്പെടും എന്നറിയാത്ത സന്ദർഭം, ആ രംഗം ഇങ്ങനെ പറഞ്ഞിട്ട് അല്ലാഹു തആല സൂറത്ത് അഹ്സാബിൽ, അങ്ങനെ ഒരു സൂറത്തനുണ്ട് ഖുർആനിൽ, അവിടെ പറയുന്നുണ്ട് അപ്പോൾ ഒരു മഹാകാറ്റടിപ്പിച്ചു, കാറ്റിനെ നാം അയച്ചു. ശത്രുക്കൾ ഭയങ്കര വെൽ പ്രിപ്പയർഡാ, നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മളോ നമ്മളോട് ഒന്നുമില്ല.
അപ്പോഴോ അള്ളാഹു ഇടപെടും. എന്തണ്ടായത്? അള്ളാഹുവുമായുള്ള ബന്ധം അവർ ശക്തമാക്കി ആ സമയത്ത്. അപ്പൊ അള്ളാഹു ഇടപെട്ടു. ഫർസൽന അലൈഹിം റീഹൻ, എന്നിട്ടൊരു വാചകം പറയുന്നുണ്ട്, അതാണ് നമ്മളെ സമാധാനം. നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാത്ത ഒരു സൈന്യത്തെ നാം അയച്ചു. നമുക്ക് ബോധ്യം വരേണ്ടത് അല്ല പറയാണ്, അഹ്സാബിൽ അങ്ങനെ രക്ഷപ്പെട്ടത്. കണ്ണുകൊണ്ട് കാണാത്ത ഒരു സൈന്യത്തെ അള്ളാഹു അയക്കും കൂട്ടരേ, ബേജാറാണ്ട. അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് അയക്കും, ഒരു സംശയം വേണ്ട. വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ അള്ളാഹുമായി നേർക്കുനേരെയുള്ള ബന്ധം നമ്മൾ സ്ഥാപിച്ചെടുത്താൽ നമ്മൾ അറിയാത്ത രീതിയിൽ അള്ളാഹു നമ്മളെ സഹായിക്കും. സഹായിച്ചിട്ടില്ലേ? എല്ലാവരും ഒന്ന് ചിന്തിച്ചു വെക്കുക ഓരോരുത്തരും. പിന്നല്ലേ മുസ്ലിം ഉമ്മത്തിന്റെ കാര്യത്തിൽ തീർച്ചയായും അള്ളാഹു സഹായിക്കും, ഒരു സംശയം വേണ്ട. പക്ഷേ നമ്മൾ ആരും പറയേണ്ട മുദ്രാവാക്യം ഇന്ന പാർട്ടിയെ വിളിക്കൂ മുസ്ലിങ്ങളെ രക്ഷിക്കൂ, ഇന്ന കൊടിയുടെ കൂടെ പോകൂ മുസ്ലിങ്ങളെ രക്ഷിക്കൂ, ഇന്ന യൂണിയനിൽ ചേരൂ മുസ്ലിങ്ങളെ രക്ഷിക്കൂ എന്നല്ല, അള്ളാഹനെ വിളിക്ക്. പരാജയം അവിടെ വരുന്നത്. നമ്മളും കൂടി പറയണ ഇപ്പോഴും എന്താണ് എല്ലായിടത്തും വെച്ചും പറയണത്, അള്ളാഹനെ വിളിക്ക്. അള്ളാഹുവിനെ അംഗീകരിക്കുന്നവരെ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്നവരെ, അള്ളാഹുവിനെ വിളിക്കുന്നവരെ അള്ളാഹു സഹായിക്കുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട, ഒരു സംശയം വേണ്ട, ബേജാറാകണ്ട. ഇനി ഒരു മഹാ അത്ഭുതം കേൾക്കണ്ടേ, അതും കൂടി പറഞ്ഞ് നമുക്ക് ഈ ആയത്ത് അവസാനിപ്പിക്കും. കാരണം 5 ദിവസമായതുകൊണ്ടാ. എന്താ മഹാ അത്ഭുതം എന്ന് അറിയോ? ഫിറവിനെ അള്ളാഹു നശിപ്പിച്ചത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? വെള്ളം കൊണ്ടല്ലേ? അല്ലേ? നിങ്ങൾക്ക് അറിയോ ഈ ഫിറവിന് ഏറ്റവും കൂടുതൽ അഹങ്കരിച്ചിരുന്ന പ്രകൃതി സമ്പത്ത് വെള്ളമായിരുന്നു. അവൻ്റെതല്ലോ ഒന്നും. ആണോ? അല്ല. എന്താണ് അവൻ പറഞ്ഞതെന്ന് അറിയോ? സൂറത്തു സുഖ്റുഫിലെ 51-52 വചനങ്ങളുണ്ട്. അവിടെ ഇവൻ പറഞ്ഞത്, യാ ഖൗം അലൈസലി മുൽക്കു മിസ്, ജനങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ ഈജിപ്തിന്റെ അധികാരം എനിക്കല്ലേ. നമ്മളെ ഭരണാധികാരികളൊക്കെ പറഞ്ഞ അതേ വാചകം. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഈ പുഴകളും ആറുകളും വെള്ളങ്ങളുമൊക്കെ എന്റെ നിർദ്ദേശമനുസരിച്ചല്ലേ. ഈ സാധുവിന്റെ വിചാരം അതായിരുന്നു, അല്ലെങ്കിൽ അവൻ ജനങ്ങളെ വിശ്വസിപ്പിക്കുന്നത്. അതെ, ഈ സമുദ്രങ്ങൾ, ഈജിപ്ത് ഭയങ്കരമായ പ്രകൃതി സമ്പത്തുള്ള സ്ഥല, ഇതൊക്കെ എന്റേതാണ്. അസലാ തുബ്സിറു, നിങ്ങൾ ഇത് കാണില്ലേ? ഞാനല്ലേ, ഞാനല്ലേ ഇത് ചെയ്തു തരുന്നത് എന്ന്. എന്നിട്ട് ഇവൻ അഹങ്കാരത്തോടു കൂടി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അം അന ഖൈറു മിൻ ഹാദാ അല്ലദീ ഹുവ മഹീനുൻ വലാ യകാദു യുബീൻ, ഈ ഞാനാണോ നിങ്ങൾക്ക് നല്ലത്? അതല്ല, നീചനായ സംസാരിക്കാൻ പോലും കഴിയാത്ത, മൂസാ നബിക്ക് ചെറിയൊരു വിക്കുണ്ടായിരുന്നല്ലോ, സംസാരിക്കാൻ പോലും കഴിയാത്ത ഇവനാണോ നല്ലത് എന്ന് ചോദിച്ച ഇവനെ അള്ളാഹു എന്തുകൊണ്ട് നശിപ്പിച്ചു? ഏതൊരു സമ്പത്തിന്റെ പേരിലാണോ ഇവൻ അഹങ്കരിച്ചത്, അത് വെള്ളത്തിന്റെ ജലത്തിന്റെ സമ്പത്തായിരുന്നു, അതുകൊണ്ട് അവനെ അള്ളാഹു എന്ത് ചെയ്തു? നശിപ്പിച്ചു. മുസ്ലിങ്ങളെ ഒരു ബേജാറാകണ്ട, ഒരു ബേജാറാകണ്ട. എന്തിന്റെ പേരിലാണോ മുസ്ലിം സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഭരണകൂട ഭീകരത, എന്തിന്റെ പേരിൽ അഹങ്കരിച്ചുകൊണ്ടാണോ ശ്രമിക്കുന്നത്, അതുകൊണ്ട് തന്നെ അള്ളാഹു നശിപ്പിച്ച കഥയാണ് ഫിറോന്റെ കഥ. പിന്നെ എന്തിനാ നമ്മൾ? പക്ഷെ എന്താ പ്രശ്നം എന്ന് അറിയോ? പ്രശ്നം അടിസ്ഥാനമാണ്. അതെന്താന്ന് വെച്ചാൽ പ്രതിസന്ധികളുടെ മുമ്പിൽ കല്ല എന്ന് പറയാൻ കഴിയണം. ഒരിക്കലും അല്ല നമ്മളെ വിടൂല എന്നുള്ള ആത്മവിശ്വാസം നമുക്ക് വേണം, അങ്ങനത്തെ ഈമാൻ വേണം. 2, ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ എന്ന് എപ്പോഴും നമുക്ക് തോന്നണം, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്കൊരു വഴി കാണിച്ച് തരിക തന്നെ ചെയ്യും. ഒരു സംശയമില്ല. അത് തോന്നിയാൽ രക്ഷപ്പെടും, അത് തോന്നിയിട്ടില്ലെങ്കിലോ രക്ഷപ്പെടൂല, സംശയമൊന്നുമില്ല. അല്ലാഹു തആല അങ്ങനെയുള്ള യഥാർത്ഥ മുവഹ്ഹിദുകളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റഹീമീനായ റബ്ബേ, അർഹമുർ റഹീമീനായ റബ്ബേ. സൂറത്തുൽ ബഖറയിലെ 50-ാമത്തെ വചനം, 5 ദിവസം അതിനെ ആലോചിച്ച് തദബ്ബുർ ചെയ്ത് കേട്ട് മനസ്സിലാക്കിയവരാണ് ഞങ്ങൾ. അർഹമുർ റഹീമീനായ റബ്ബേ, ആ വചനത്തിന്റെ മുഴുവൻ വീര്യവും ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണമേ. അർഹമുർ റഹീമീനായ റബ്ബേ, ഈ പരിശുദ്ധമായ വചനം ഞങ്ങൾക്ക് വേണ്ടി നിന്റെ അടുത്ത് സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. അർഹമുർ റഹീമീനായ റബ്ബേ, ഭരണകൂട ഭീകരത ഞങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു, ഉറക്കം കെടുത്തുന്നു, അസ്വസ്ഥമാക്കുന്നു, നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അർഹമുർ റഹീമീനായ റബ്ബേ, ഫിറഔനെ നശിപ്പിച്ച റബ്ബേ, ഫിറഔനെ നശിപ്പിച്ച റബ്ബേ,
എല്ലാ ഭീകരതകളെയും നശിപ്പിക്കുവാനുള്ള ഈമാൻ ഞങ്ങൾക്ക് നീ നൽകണമേ. തൗഹീദ് നീ ഞങ്ങൾക്ക് നൽകണമേ. റഹ്മുർ റഹീമിനായ റബ്ബേ, ഞങ്ങളാണ് പിഴവ് സംഭവിച്ചർ, ഞങ്ങൾക്കാണ് അബദ്ധം സംഭവിച്ചിട്ടുള്ളവർ. ഞങ്ങളുടെ തൗഹീദിനെയും ഈമാനിനെയും ശക്തിപ്പെടുത്തി റബ്ബേ, എല്ലാ മുസീബത്തിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. റഹ്മുർ റഹീമിനായ റബ്ബേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് ആശ്വാസം നൽകണമേ, സമാധാനം നൽകണമേ. റഹ്മുർ റഹീമിനായ റബ്ബേ, വാർദ്ധക്യ സഹജമായ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങൾ, മാതാപിതാക്കൾ ഈ ശബ്ദം കേട്ട ശേഷം നമ്മളോട് വസീയത്ത് പറയുന്നു, റബ്ബേ എല്ലാവർക്കും നീ ആശ്വാസം നൽകണമേ, സമാധാനം നൽകണമേ. റഹ്മുർ റഹീമിനായ റബ്ബേ, അർദലിൽ ഉമറിൽ പെട്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും നീ സമാധാനം നൽകണമേ. അവരെയും ഞങ്ങളെയും അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദായി നിന്നെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണമേ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.